അല്ലെങ്കിലും ചങ്ങാതി ഈ പൂഴിക്കടകൻ എന്ന് പഠിച്ചു. ഗുരുക്കളുടെ കടാക്ഷം ഉണ്ടായാൽ എന്തും പഠിക്കാം. എന്താ അപ്പേ നിന്നത്? എന്റെ പൊന്നിൻ പിടിയുള്ള കഠാര ആത്ര ചോദിച്ച് മറന്നു കേട്ടോ. ഓ സാരമില്ല, കൊയ്ത്തു കഴിഞ്ഞ് മടങ്ങുന്നത് നല്ലതല്ല അപ്പേ. പടപരുതി ജയിച്ച നായർ ആയുധം വെച്ച് പോയി എന്ന് കതിരൂർക്കാർ ആക്ഷേപിക്കും. നിങ്ങൾ പൊയ്ക്കൊള്ളു, ഞാനിതാ ഇപ്പൊ വന്നേക്കാം. എന്റെ ചങ്ങാതി ഇതാണ് തച്ചോളിയുദയനൻ്റെ ആ പൊന്നിൻ പിടിയുള്ള മടിക്കത്തി അല്ലെങ്കിൽ കഠാര.